ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സഹലാസ് കിച്ചൺ. ഇന്നത്തെ എൻ്റെ റെസിപ്പി നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിനൊക്കെ ബേസായിട്ട് യൂസ് ചെയ്യുന്ന ബ്ലാക്ക് സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി ഞാൻ ഇതുപോലൊരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ ഒരു സ്പാച്ചിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് 3/4 കപ്പ് മൈദയും 1/4 കപ്പ് കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 പിഞ്ച് ഉപ്പും കൂടെ നന്നായിട്ട് 3 പ്രാവശ്യം അരിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഞാനിവിടെ ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ബൗൾ എടുത്തിട്ട് ഇതിലോട്ട് 3 മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ചെറിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊരു ബീറ്ററോ മിക്സിയോ വിസ്കോ ഉപയോഗിച്ച് ഒന്ന് നന്നായിട്ട് ബീറ്റാക്കിയെടുക്കാം. ഞാനിവിടെ ബീറ്ററാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ബീറ്റാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ചേർക്കുമ്പോൾ നമ്മുടെ മുട്ടയുടെ സ്മെല്ലൊക്കെ അങ്ങ് മാറിക്കിട്ടും. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര കുറച്ചായിട്ട് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കാം. എൻ്റെ മുട്ടയുടെ മിക്സിയുടെ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടില്ല. ഞാൻ വേഗത്തിൽ ചെയ്തുകൊണ്ടാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ പതിയെ ചെയ്ത് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പക്ഷേ എൻ്റെ കേക്കിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഏത് ഓയിലും യൂസ് ചെയ്യാം. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതിയാവും. അടുത്തത് നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ് കുറച്ചായിട്ട് ചേർത്ത് നമുക്കൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ ഫോൾഡാക്കി എടുക്കുമ്പോൾ വളരെ പതിയെ വേണം നമ്മൾ ഫോൾഡാക്കി എടുക്കാൻ. ഒരുപാട് സ്പീഡിൽ ചെയ്താൽ നമ്മുടെ കേക്ക് ഹാർഡായിപ്പോവും. ഞാൻ വീഡിയോ സ്പീഡാക്കി കാണിക്കുന്നതാണ്. ഞാൻ പതിയെ തന്നെയാണ് ഇത് ഫോൾഡാക്കിയിട്ടുള്ളത്. ഇപ്പം നമ്മുടെ മിക്സ് ഇച്ചിരി തിക്കാണ്. അപ്പം ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് മിക്സാക്കാം. ഓവർ മിക്സ് ഒന്നും ആയി പോകരുത്. ഓവർ മിക്സ് ആയപ്പോൾ നമ്മുടെ കേക്കിന് ഹോൾസ് വീഴും, ഭയങ്കര ഹാർഡാവും, ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പം നമ്മൾ പതിയെ ചെയ്ത് ആക്കിയെടുക്കണം. ഇതായപ്പോൾ ഈ പരുവത്തിൽ വേണം ആവാൻ. ഒരുപാട് ലൂസും ആവാൻ പാടില്ല, ഒരുപാട് തിക്കും ആവാൻ പാടില്ല. ഞാൻ ഒരു 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ബട്ടർ പേപ്പറൊക്കെ സൈഡിലും അടിയിലും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ്. ബാറ്റർ ഒഴിക്കുമ്പോൾ ഹാഫ് വരെ ഒഴിക്കാൻ പാടുള്ളൂ. ഇനി ഞാനിത് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ എയർ ബബിൾസൊക്കെ കയറി നമ്മുടെ കേക്ക് ഹോൾസ് വീഴും. ഞാനിവിടെ 150 ഡിഗ്രി കൺവെൻഷനിൽ പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലോട്ട് നമ്മുടെ കേക്ക് ടിൻ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനൊരു 5 മിനിറ്റിൽ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. 5 മിനിറ്റ് മതിയാവും. ഗ്യാസിൽ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഇപ്പം നമ്മുടെ കേക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ പുറത്തെടുത്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ടവൽ ഉപയോഗിച്ചാണ് ഇത് പുറത്തെടുക്കുന്നത്. നമ്മുടെ കേക്ക് ഇവിടെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ഇവിടെ ഒരു 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്പോഞ്ച് കേക്ക്. ഇനി ഇത് കുറച്ച് പഞ്ചസാര സിറപ്പൊക്കെ വെറ്റ് ചെയ്ത് ക്രീമൊക്കെ തേച്ച് വരുമ്പോൾ അടിപൊളി ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ആയി. ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഇടുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.